കുറച്ച് ചിക്കൻ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ് ഞാനിന്ന് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഈ മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചെറിയ ബൗളിൽ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ 1 മതി, ചെറുതാണെങ്കിൽ 2 ഉരുളക്കിഴങ്ങ് എടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ചിക്കൻ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചെറുതായി ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതുപോലെ നന്നായി ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മസാലപ്പൊടികൾ ചേർക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുന്ന സമയത്ത് കുറച്ചധികം ചേർക്കണം, കാരണം നമ്മൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പം അതിനും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഈ ഒരു എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പൊടികളെല്ലാം ചേർത്ത് ഞാൻ ചിക്കൻ നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലവണ്ണം ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനും ഉരുളക്കിഴങ്ങും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മസാലേൻ്റെ ചൂടൊന്ന് കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിനെ കയ്യിൽ വെച്ച് ബോൾസാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മുഴുവൻ മസാലയും ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഒരു 1/2 കപ്പ് മൈദ എടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ലൂസായിട്ടുള്ള ഒട്ടും തന്നെ കട്ടയില്ലാത്തൊരു ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ഒരു ചിക്കൻ ബോൾ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് മുഴുവൻ ബോൾസും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ മുഴുവനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഒരു പാൻ വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൻ്റെ ഉൾഭാഗമൊന്നും ഒരുപാട് വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും. അതേപോലെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ചധികം ഒന്നിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് എണ്ണ ഒരുപാട് മോശമാകാതെ എല്ലാം ഒരേ കളറിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവൻ ബോൾസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം.